നമസ്കാരം ലക്ഷദ്വീപിനെ കുറിച്ചുള്ള ചർച്ചകൾ പൊടിപൊടിക്കുകയാണ് സേവ് ലക്ഷദ്വീപ് മുറവിളികളുമായി പതിവ് പോലെ അവർ ഇറങ്ങി തിരിച്ചിരിക്കുന്നു ഇതിലെങ്കിലും മോദിയെ ഒന്ന് താഴെയിറക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന അതിയായ ആഗ്രഹത്തോടെ നുണപ്രചാരണങ്ങളുടെ കൂമ്പാരം തന്നെയാണ് തൊടുത്തുവിടുന്നത് പല പ്രമുഖരും സേവ് ലക്ഷദ്വീപ് എന്ന ഹാഷ്ടാഗ് മുട്ടിച്ച് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് അതിൽ ശ്രദ്ധേയമായത് നമ്മുടെ പ്രിയങ്കരനായ നടനും സംവിധായകനുമായ പൃഥ്വിരാജ് പ്രതികരിച്ചതാണ് ഒരു പ്രത്യേക വിഭാഗത്തിനെതിരെ കേന്ദ്ര സർക്കാർ തിരിയുന്നു എന്ന നരേറ്റീവ് ഉണ്ടാക്കുന്ന തരം സെലക്റ്റീവ് പ്രതികരണങ്ങൾ മാത്രമേ പൃഥ്വിരാജിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവാറുള്ളൂ അത് പൃഥ്വിരാജിൻ്റെ മുൻകാല പ്രതികരണങ്ങളൊക്കെ നോക്കിയാൽ മനസ്സിലാവും ഏത് വിഷയത്തിൽ സംസാരിക്കണം ഏത് വിഷയത്തിൽ സംസാരിക്കണ്ട എന്നൊക്കെ അവരവരുടെ ഇഷ്ടങ്ങളാണ് അതൊന്നും ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശവുമില്ല അതുകൊണ്ട് തന്നെ നമ്മൾ അതൊന്നും ചോദ്യം ചെയ്യാൻ മുതിരേണ്ട കാര്യവുമില്ല പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ പൃഥ്വിരാജ് ലക്ഷദ്വീപിനെ കുറിച്ച് പരാമർശം നടത്തിയത് ഭൂമിയിലെ ഏറ്റവും മനോഹരമായ സ്ഥലമാണിതെന്നും അതിലും മനോഹരമായ മനുഷ്യർ വസിക്കുന്ന ഒരു സ്ഥലമാണ് എന്നൊക്കെയായിരുന്നു ഇപ്പോൾ സച്ചി സംവിധാനം ചെയ്ത് പൃഥ്വിരാജ് അഭിനയിച്ച ഏറെ ഹിറ്റായ അനാർക്കലി എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ നേരിട്ട ദുരനുഭവം കുത്തിപ്പൊക്കിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ സംഭവം ഇങ്ങനെയാണ് അനാർക്കലി കൂടുതലും ഷൂട്ട് ചെയ്തത് ലക്ഷദ്വീപിലായിരുന്നു ഷൂട്ട് ആരംഭിക്കാൻ പോകുന്ന ഉടൻ തന്നെ സിനിമ ഞങ്ങൾക്ക് ഹറാമാണ് അതുകൊണ്ട് സിനിമ ഷൂട്ടിംഗ് അനുവദിക്കില്ല എന്ന് പറഞ്ഞ് അനാർക്കലിയുടെ ഷൂട്ടിംഗ് ഒരു സംഘം ആളുകൾ തടഞ്ഞുവെച്ചു സുന്നി സംഘടനയാണ് സിനിമ അനിസ്ലാമികപരമാണ് ഷൂട്ടിംഗ് അനുവദിക്കില്ല എന്ന് പറഞ്ഞ് അഡ്മിനിസ്ട്രേറ്റർക്ക് നിവേദനം നൽകിയതും ഷൂട്ടിംഗ് ആരംഭിച്ചാൽ സാമുദായിക പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അറിയിച്ചതും ഷൂട്ടിങ്ങിനുള്ള അനുമതി ദ്വീപിന്റെ ഭരണാധികാരി രാജേഷ് പ്രസാദ് പിൻവലിച്ചതും ഇത് സംവിധായകൻ സച്ചിയെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കുകയാണ് ചെയ്തത് സംഭവത്തെക്കുറിച്ച് സച്ചി പറഞ്ഞത് ഇങ്ങനെയാണ് ഞാൻ പൃഥ്വിരാജ് ബിജുമേനോൻ മിയ ജോർജ് എന്നിവരോട് ഈ പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞാൽ അവർ ഉടൻ തന്നെ അടുത്ത സിനിമകൾക്കായി പുറപ്പെടുമെന്നുള്ളത് കൊണ്ട് ഞാൻ മിണ്ടാതിരുന്നു എന്നാണ് അനുമതി എങ്ങനെയെങ്കിലും ലഭ്യമാക്കാൻ കൂടുതൽ സമയം വേണമെന്നുള്ളത് കൊണ്ട് കപ്പലിന്റെ യാത്രയുടെ ദിശ മാറ്റി പിറ്റേന്നാണ് കവരട്ടിയിലെത്തിയത് ലക്ഷദ്വീപിലെ കവരട്ടിയിലായിരുന്നു അനാർക്കലിയുടെ സിനിമ ഷൂട്ടിംഗ് പ്ലാൻ ചെയ്തത് തുടർന്ന് വിദേശകാര്യ മന്ത്രാലയത്തിലെ ഒരു ഉദ്യോഗസ്ഥനെ ബന്ധപ്പെട്ട് സച്ചി കാര്യങ്ങൾ അറിയിച്ചു ഉദ്യോഗസ്ഥൻ ഉടൻ തന്നെ അഡ്മിനിസ്ട്രേറ്ററോട് ദില്ലിയിൽ വരാൻ ആവശ്യപ്പെട്ടത് പ്രകാരം രാജേഷ് പ്രസാദ് കവരട്ടിയിൽ നിന്ന് ഹെലികോപ്റ്ററിൽ കൊച്ചിയിലേക്ക് പറക്കുകയും തുടർന്ന് ദില്ലിയിലേക്ക് വിമാനത്തിൽ പോവുകയുമായിരുന്നു അവിടെ വെച്ച് വിദേശകാര്യ മന്ത്രാലയത്തിലെ കേന്ദ്ര ഉദ്യോഗസ്ഥൻ രാജേഷ് പ്രസാദിനോട് പറഞ്ഞത് ലക്ഷദ്വീപ് ഇന്ത്യയുടെ ഭാഗമാണെങ്കിൽ ഫിലിം ഷൂട്ടിംഗ് അവിടെ എന്ത് വില കൊടുത്തു നടക്കണം എന്നായിരുന്നു ക്രമസമാധാന പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞ രാജേഷ് പ്രസാദിനോട് ഉദ്യോഗസ്ഥൻ ഉറച്ചു പറഞ്ഞത് നിയന്ത്രിക്കാൻ നിങ്ങൾക്കായില്ലെങ്കിൽ ഞങ്ങൾ കേന്ദ്രസേനയെ അയക്കുമെന്നായിരുന്നു അങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ കടുത്ത ഉത്തരവിലാണ് ഗത്യന്തരമില്ലാതെ അനാർക്കലി ഷൂട്ട് ചെയ്യാൻ അവിടെ അനുമതി നൽകുന്നത് പിന്നീട് ഷൂട്ടിങ്ങിനിടയിൽ സിനിമാ ഗാനം ചിത്രീകരിക്കാൻ ജനക്കൂട്ടം വേണ്ട ഒരു സീനിൽ സ്ത്രീകൾ കുട്ടികളടക്കമുള്ള ജനക്കൂട്ടമാണ് വേണ്ടിയിരുന്നത് പക്ഷേ സ്ത്രീകളെ ക്യാമറയിൽ പകർത്താൻ കഴിയില്ല എന്ന് സുന്നികൾ പ്രശ്നമുണ്ടാക്കി എങ്കിലും നയപരമായ രീതിയിൽ സച്ചി അതും കൈകാര്യം ചെയ്തുകൊണ്ട് ദ്വീപിലെ സുന്നിമത ഭീകരവാദികൾക്ക് മലയാളികൾ ആരാണ് എന്ന് കാണിച്ചു കൊടുത്തു ഇത് ഇന്ത്യയാണ് താലിബാൻ അല്ല എന്ന നിലയ്ക്ക് സംവിധായകൻ സച്ചിക്കൊപ്പം നിന്ന കേന്ദ്ര സർക്കാരിനോടാണ് ഇപ്പോൾ കഥയറിയാതെ ഇതിൽ അഭിനയിച്ച പൃഥ്വിരാജ് അടക്കമുള്ള സിനിമാക്കാർ കരയാൻ വരുന്നത് അന്ന് കേന്ദ്രം അഡ്മിനിസ്ട്രേറ്ററോട് പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇന്നും കേന്ദ്രത്തിന്റെ നിലപാട് ലക്ഷദ്വീപ് ഇന്ത്യയിലാണെങ്കിൽ പുതിയ നിയമ പരിഷ്കാരങ്ങളും അവിടെ നടപ്പിലാക്കും അതിന് എത്ര കണ്ണീരൊഴുക്കിയിട്ടും എത്ര പ്രതിഷേധമുയർത്തിയിട്ടും കാര്യമില്ല നിങ്ങളുടെ മറ്റു പ്രതിഷേധങ്ങളെ പോലെ തന്നെ ഇതും ആവിയായി മാറും വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്